ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും. ആരെയും കാണുന്നില്ല, ആകെ ആര്യ മാതാജി 2-3 പേരെ കാണുന്നുള്ളല്ലോ. ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഹരേ കൃഷ്ണ. വീഡിയോ ചെയ്താതെ മഴയുണ്ടോ? ഓക്കെ. എല്ലാവരും ഇങ്ങനെ ഓഫ് ചെയ്തിരുന്ന ക്ലാസ് എടുക്കാനായിട്ട് ഇരുട്ടിലിരുന്ന് ക്ലാസ് എടുക്കുന്ന പോലെയാ. പറ്റുന്നവർ ഓണാക്കി വെക്കുക. പുതിയവരെയാണ് മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചത്. ബാക്കിയുള്ളവർ അവരെന്തായാലും കയറി ഇരിക്കുന്നുണ്ടല്ലോ. പുതിയവരെയാണ് ഉദ്ദേശിച്ചത്. കാരണം നമുക്കാണ് ഏറ്റവും അത്യാവശ്യം. ഇവർക്ക് കുറച്ച് കിട്ടിയിട്ടുള്ളതുകൊണ്ട് അവർക്ക് അറിയാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് അധ്യായം 5 കൃഷ്ണ കർമ്മയോഗം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം 5-ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണെന്ന്. ഇപ്പൊ 4-ാമത്തെ അധ്യായം ഇന്നലെ അതീന്ദ്രിയ ജ്ഞാനം നമ്മൾ കണ്ടു. ഭഗവാനെ കുറിച്ച് പറഞ്ഞു അല്ലെ. ഭഗവാന് പിറവിയില്ല എന്ന് നമ്മൾ കണ്ടു. ഭഗവാൻ എന്തില്ല? ജനന മരണങ്ങളില്ല. ഭഗവാൻ അതീന്ദ്രിയനാണ്. ഭഗവാന്റെ ശരീരവും ആത്മാവും തമ്മിൽ യാതൊരു വ്യത്യാസവും ഇല്ല. നമ്മളെ ശരീരം മാറുന്നത് കൊണ്ട് നമുക്ക് എന്തുണ്ടാവില്ല? പൂർവ്വജന്മത്തിലെ കാര്യങ്ങളൊന്നും നമുക്ക് ഓർക്കാനായിട്ട് സാധിക്കില്ല അല്ലെ. പിന്നെന്താ പറഞ്ഞത്? എപ്പോഴാണോ സ്ഥിതി സംഭവിക്കുന്നത് അപ്പോ ഭഗവാൻ അവതരിക്കുന്നത് കണ്ടു അല്ലെ. പിന്നെന്ത് പറഞ്ഞു എന്നല്ലേ? സൂര്യദേവനായ വിവസ്വാനാണ് ഭഗവാൻ ആദ്യം ഭഗവത്ഗീത ഉപദേശിച്ചത്. അതിനുശേഷമാണ് മനുഷ്യവംശപിതാവായ മനുവിന് പിന്നീടാണ് ഭഗവാൻ അർജുനനെ തെരഞ്ഞെടുത്തത്. അർജുനനെ തെരഞ്ഞെടുക്കാൻ കാരണം എന്തുകൊണ്ടാണ്? ഭക്തനും മിത്രവും ആയതുകൊണ്ടാണ് തെരഞ്ഞെടുത്തത്. പിന്നെ വേറെ എന്തെന്നല്ല കണ്ടത്? പിന്നെ എപ്പോഴാണ് മണിഗ്രീവൻ അവിടെ അധർമ്മം തഴച്ചു വളരും. ആ സമയത്ത് ഭഗവാൻ വീണ്ടും അത് സ്ഥാപിക്കാനായിട്ട് വീണ്ടും ജന്മമെടുക്കും. ഭഗവാൻ അവതരിക്കും. ഭഗവാൻ ജന്മമെടുക്കല്ല, ഭഗവാൻ അവതരിക്കുക ചെയ്യുന്നത് കേട്ടാ. ഭഗവാൻ ജനിക്കുന്നില്ല. ജനിച്ചാൽ നമുക്ക് എന്തുണ്ടാവും? മരണം ഉണ്ടാവും. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തില്ല? ജനന മരണങ്ങളില്ല ഭഗവാന്. ഭഗവാൻ ഇങ്ങനെ അവതരിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ വേറെന്താ കണ്ടത് നമ്മൾ ഇന്നലെ? രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചനം നേടിയാൽ മാത്രമേ യഥാർത്ഥ ഭക്തി കൈവരിക്കാനാവുള്ളൂ സാധിക്കുള്ളൂ കണ്ടു. പിന്നെ വേറെ എന്ത് പറഞ്ഞു? ഒരു ഗുരുവിലൂടെയാണ് നമ്മൾ ഈ ജ്ഞാനം നേടാൻ ശ്രമിക്കേണ്ടതെന്നോട് നമുക്ക് പറഞ്ഞു അല്ലെ. ഒരു വലിയൊരു അറിവാണത് ശരിക്കും. കാരണം ആധ്യാത്മികമായ ജ്ഞാനം നമ്മൾ നേടുന്നത് എങ്ങനെയാണ്? ഒരു ഗുരുവിലൂടെ ആയിരിക്കണം നമ്മൾ ഈ ഒരു ജ്ഞാനം നേടുന്നത്. നമുക്ക് ചിലപ്പോൾ വായിച്ചാൽ മനസ്സിലാകുന്നതായിരിക്കാം നമുക്ക്. പക്ഷെ ശരിയായ രീതിയിൽ ആ സത്ത ഉൾക്കൊള്ളാൻ സാധിക്കണം. നമ്മള് ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണ്? ഇത്തരത്തിലുള്ള ബുക്കുകൾ ഭഗവാനെ കുറിച്ചൊക്കെ നമ്മൾ അറിയുന്നതും കേൾക്കുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്ക് ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ആത്മാവിന് സാക്ഷാത്കാരം നേടിക്കൊടുക്കാനാണ് ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എത്ര മനസ്സിലായി എന്ന് പറഞ്ഞാലും നമ്മൾ ആ ലക്ഷ്യം നേടണമെങ്കിൽ നമ്മൾ ആരിലൂടെ തന്നെ നോക്കണം? ഒരു ആചാര്യൽ നിന്ന്, ഒരു ഗുരുവിൽ നിന്നായിരിക്കണം നമ്മളിത് പഠിക്കേണ്ടത് എപ്പോഴും
അല്ലെങ്കിൽ നമുക്കിത് വായിച്ചാൽ മനസ്സിലാവണ്ട, മറ്റുള്ള ബുക്കുകൾ വായിക്കുന്ന പോലെ ചിലപ്പോൾ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ആര് തന്നെ വേണം? ആ ആത്മസാക്ഷാത്കാരം നേടിയ ആ സത്യം കണ്ടറിഞ്ഞ വ്യക്തിയിലൂടെ ആയിരിക്കണം നമ്മളിത് മനസ്സിലാക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരു ഗുരുവിലൂടെ വിനയത്തോടു കൂടി, സേവന ഭാവത്തോടു കൂടി നമ്മളൊരു ഗുരുവിൽ നിന്ന് ഈ ഒരു ജ്ഞാനം നേടണം എന്ന് പറഞ്ഞു. ലാസ്റ്റ് നമ്മളോട് എന്താ പറഞ്ഞത്? അതില് അജ്ഞാനത്തെ ജ്ഞാനം കൊണ്ട് അറുത്ത്, അജ്ഞാനത്തിൽ നിന്നുണ്ടായ സംശയത്തെ ജ്ഞാനത്തിന്റെ വാളുകൊണ്ട് അറുത്ത് യോഗാനിഷ്ഠനായി എഴുന്നേറ്റ് യുദ്ധം ചെയ്യൂ ഭാരത എന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ ഉപദേശിക്കുന്നത്, അല്ലെ? അങ്ങനെയല്ലേ നമ്മൾ ആ അധ്യായം അവസാനിച്ചത്? ഇനി 5-ാമത്തെ അധ്യായം, അധ്യായം 5, കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 5, ശ്ലോകം 1. അർജുന ഉവാച സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരുമോ? അപ്പൊ അർജുനൻ പറയാണ്, ഒരിക്കൽ അങ്ങ് എന്നോട് എന്ത് പറഞ്ഞു? കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു, കർമ്മം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പിന്നെ എന്നോട് ഭക്തി പുരസരം കർമ്മം ചെയ്യാനായിട്ട് പറഞ്ഞു. ഈ രണ്ടിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത്, എനിക്ക് ഏറ്റവും യോജിച്ചത് ഏതാണെന്ന് അങ്ങ് എനിക്ക് ദയവായി പറഞ്ഞു തരൂ എന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ഇതിൽ രണ്ടിലും വെച്ചിട്ട് എനിക്ക് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണ് എന്നാണ് ഇവിടെ അർജുനൻ ഭഗവാനോട് ചോദിക്കുന്നത്. ഇവിടെ ഈ ഇതില് കർമ്മ സന്യാസ യോഗം എന്നും കൂടിയാണ് ഇതിനെ പറയാ, സന്യാസ യോഗം ഇതിൽ പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മളൊരു വ്യക്തിയെ കാണുന്നുണ്ട്, അല്ലെ? ഈ വ്യക്തിയുടെ പ്രത്യേകത എന്താണ്? ഇയാളെ രൂപം കൊണ്ട് നമുക്ക് ആരാണെന്ന് തോന്നാം? സന്യാസിയാണെന്ന് തോന്നാം. പക്ഷെ ശരിക്കും സന്യാസിയാണോ? ആണോ? പോയോ? അല്ല എന്ന് പറയാൻ കാരണം എന്താ? അല്ലാന്ന് തോന്നാൻ എന്താ കാരണം? ആളുടെ കയ്യില് ഫോണും ഉണ്ട്, ഒരു സിഗരറ്റും ഉണ്ട്. സിഗരറ്റും ഉണ്ട്, അല്ലെ? അതായത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാന്നുള്ള ഒരു കാര്യം നമ്മൾ പഠിച്ചു, അല്ലെ? സന്യാസി പരിത്യാഗി ആയിരിക്കണം, ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തി ആയിരിക്കണം സന്യാസി. ഇവിടെ എന്താണ്? രൂപത്തിൽ മാത്രമാണ് സന്യാസി. സന്യാസത്തിന്റെ ഡ്രസ്സൊക്കെ, കാവി ഡ്രസ്സൊക്കെ ധരിച്ചിരിക്കുന്ന, കയ്യില് മൊബൈലും ഉണ്ട്, പിന്നെ സിഗരറ്റും ഉണ്ട്. അപ്പൊ എന്താണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ ഈ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അപ്പൊ നമുക്ക് എന്ത് പറയാൻ സാധിക്കില്ല? ഇങ്ങനെയുള്ളവരെ സന്യാസി എന്ന് പറയാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മളൊരു പരിത്യാഗി അല്ലെങ്കിൽ സന്യാസി എന്ന് പറയുന്നത് രൂപത്തിലല്ല സന്യാസം നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തിയായിരിക്കണം. ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിച്ച വ്യക്തിയായിരിക്കണം സന്യാസി. കൂടെ അർജുനൻ ചോദിക്കുന്നത്, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങോട് ആവശ്യപ്പെട്ടു, ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാനും അങ്ങ് പറഞ്ഞു. അപ്പൊ ഇതിൽ ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായത്? അത് എനിക്ക് പറഞ്ഞു തരാനാണ് അർജുനൻ ഭഗവാനോട് ആവശ്യപ്പെടുന്നത്. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞു കൊടുക്കുന്നത്? ശ്രീ ഭഗവാനുവാച സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസ കർമ്മയോഗ വിശിഷ്യതേ. ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ, മുക്തിക്ക് നല്ലതാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. അപ്പൊ അർജുനനോട് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്, കർമ്മ പരിത്യാഗം, കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും, ഭക്തിയുത കർമ്മം ചെയ്യുന്നത്, ഭക്തിയുത സേവനം ചെയ്യുന്നതും രണ്ടും മുക്തിക്ക് നല്ലത് തന്നെയാണ്. പക്ഷെ എന്നാലും കുറച്ചും കൂടി നല്ലത് ഏതാണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ്. ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യുന്ന കർമ്മമാണ് എന്ത്? കർമ്മത്യാഗത്തെക്കാൾ, കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമമായിട്ടുള്ളത് ഭക്തിയുത സേവനം ചെയ്യുന്നതാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനന് പറഞ്ഞപ്പോ, കർമ്മം ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അത് എങ്ങനെയാണ് പറഞ്ഞത്? കർമ്മം ഭക്തിയുത സേവനം, ഭക്തിയുത സേവനമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. ഇവിടെ അർജുനനോട് ഭഗവാൻ പറയാണ്, ഏതാണ് ഏറ്റവും നല്ല കർമ്മം എന്ന് പറഞ്ഞാൽ ഭക്തിയുത സേവനം ചെയ്യുക, ഭഗവാന് സേവനം ചെയ്യാന്നുള്ളതാണ് ഏറ്റവും നല്ലത് എന്നിവിടെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. അത് ഇവിടെ ഒരു കഥയായിട്ട് പറഞ്ഞു തരാണ് നമുക്ക്.
അതായത് നമ്മൾ ഭക്തിയുടെ സേവനം ചെയ്യാൻ എന്താണ്, ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്നു അല്ലെ. നമ്മൾ അതിൽ വേറെ ഒന്നും ആഗ്രഹിക്കുന്നില്ല, നമ്മൾ ചെയ്യുന്നതെല്ലാം ഭഗവാന് വേണ്ടി ചെയ്യാം. അല്ല എങ്കിൽ നമ്മളതുമൊന്ന് ഫലം ആഗ്രഹിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിൽ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും പിഴവ് വന്നാലും നമ്മൾ അതിന്റെ ഫലം അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇവിടെ ഒരു രാജാവിന്റെ കഥ പറയാണ്. നൃഗൻ എന്ന് പറഞ്ഞൊരു രാജാവിന്റെ കഥ. അപ്പൊ ഈ നൃഗരാജാവ് എന്താ പറയുക, ഭയങ്കര നല്ലൊരു രാജാവാണ്. അപ്പൊ അദ്ദേഹം കുറേ പുണ്യഫലങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട്, സ്വർഗത്തിൽ പോയിട്ട് പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ട് ദാനം കൊടുക്കുന്ന ഒരു സ്വഭാവം, സാത്വികമായിട്ടുള്ള രീതിയിൽ, സത്വമായിട്ടുള്ള രീതിയിൽ ദാനം കൊടുക്കുന്ന ഒരു സ്വഭാവമായിരുന്നു ആരുടെ, ഈ രാജാവിന്റെ. അപ്പൊ എല്ലാ ദിവസവും അദ്ദേഹം എന്ത് ചെയ്യും, ശ്രേഷ്ഠരായിട്ടുള്ള, പണ്ഡിതരായിട്ടുള്ള, അങ്ങനെ യോഗ്യതയുള്ള ബ്രാഹ്മണന്മാരെ കണ്ടെത്തി അവർക്ക് എന്നും ഓരോ പശുവിനെ ദാനം കൊടുക്കും മൃഗരാജാവ്. ലക്ഷ്യം എന്താണ്, പുണ്യഫലങ്ങൾ അനുഭവിക്കാനായിട്ട്. കാരണം ഗോദാനം നമുക്കറിയാം, പശുവിനെ ദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ശ്രേഷ്ഠമായ ഒരു ദാനമാണ്. അപ്പൊ എന്നും ആർക്ക് കൊടുക്കുന്നതും, ബ്രാഹ്മണന്മാർക്ക്, ശ്രേഷ്ഠരായിട്ടുള്ള, അതിന് യോഗ്യതയുള്ളവരെ കണ്ടെത്തിയിട്ടാണ് കൊടുക്കുക. അപ്പൊ അത്രയും അദ്ദേഹത്തിന് എന്ത് കിട്ടും, പുണ്യങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ എല്ലാ ദിവസവും അദ്ദേഹം കൊടുക്കും. 1000 പശുക്കളൊക്കെ അദ്ദേഹം അത്രയും ദാനം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ പുണ്യഫലങ്ങള് അദ്ദേഹത്തിന് കിട്ടാനായിട്ടുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു ബ്രാഹ്മണനെ കണ്ടെത്തി, ആ ബ്രാഹ്മണന് പശുവിന് ദാനം കൊടുത്തു. ഈ പശുവിനെ കൊണ്ട് ബ്രാഹ്മണൻ വീട്ടിലേക്ക് പോയി. വൈകുന്നേരം ആയപ്പോ ഈ പശു എന്ത് ചെയ്തു, ആ ബ്രാഹ്മണന്റെ വീട്ടിൽ നിന്ന് അഴിഞ്ഞ് ഈ കൊട്ടാരത്തിലേക്ക് വന്നു. ഇത് ബ്രാഹ്മണനും അറിഞ്ഞില്ല, രാജാവും അറിഞ്ഞില്ല. പിറ്റേ ദിവസം രാവിലെ വീണ്ടും പതിവ് പോലെ കൊട്ടാരത്തില് എന്ത് ചെയ്യും, വീണ്ടും പശുവിനെ ദാനം കൊടുക്കും. അപ്പോ കഴിഞ്ഞ ദിവസം, തലേ ദിവസം ആ വീട്ടില് കൊടുത്ത പശു, അഴിഞ്ഞു വന്ന പശുവിനെയാണ് ഈ ബ്രാഹ്മണന് ദാനമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് രാവിലെ മനസ്സിലായി തന്റെ പശു ഇവിടെ ഇല്ലാന്ന് കണ്ടപ്പോ അത് കൊട്ടാരത്തിൽ വന്ന് രാജാവിനോട് പറയാൻ വേണ്ടിയിട്ട് അദ്ദേഹം വരുമ്പോ, ഇന്ന് ദാനം കിട്ടിയ പശുവിനായിട്ട് ബ്രാഹ്മണൻ, അതായത് ഇന്നലെ അഴിഞ്ഞു വന്ന പശുവിനെ കൊണ്ട് മറ്റൊരു ബ്രാഹ്മണൻ പോവുകയാണ്. അപ്പൊ ഇവര് തമ്മിൽ കണ്ടുമുട്ടുമ്പോ ഈ പശു നഷ്ടപ്പെട്ട ബ്രാഹ്മണന് മനസ്സിലാകും ഇത് ഇന്നലെ തനിക്ക് രാജാവ് ദാനം തന്ന പശുവാണെന്ന്. അങ്ങനെ പറയുമ്പോ അവര് തമ്മിൽ തർക്കാകാണ്. കാരണം ഈ പശുവിനെ വിട്ടുകൊടുക്കാൻ ആർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല, ഈ ബ്രാഹ്മണന് താല്പര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇവർ രണ്ടുപേരും രാജാവിന്റെ മുന്നിലെത്തും, കൊട്ടാരത്തിലെത്തി കാര്യം പറയും. രാജാവിന് മനസ്സിലായി തനിക്ക് തെറ്റുപറ്റി എന്നുള്ളത്. കാരണം അറിയാതെയാണെങ്കിലും മറ്റേ ബ്രാഹ്മണൻ ഇന്നലെ ദാനമായിട്ട് കൊടുത്ത പശുവിനെയാണ് ഇന്ന് ഈ ബ്രാഹ്മണന് ദാനമായിട്ട് കൊടുത്തത്. അപ്പൊ രാജാവ് പറയും, എന്ത് വേണമെങ്കിലും തരാം, എത്ര പശുവിനാണെങ്കിലും എടുത്തോളാനായിട്ട് പറയും. പക്ഷെ 2 ബ്രാഹ്മണര് സമ്മതിക്കില്ല, അവർക്ക് ഈ പശുവിനെ തന്നെ മതി രണ്ടുപേർക്കും. അങ്ങനെ ഒരു വഴിയില്ലല്ലോ, ഒരാൾക്കേ അത് കിട്ടുള്ളൂ. 2 പേരും ദേഷ്യത്തിൽ ആ പശുവിനെ അവിടെ വെച്ചിട്ട് 2 പേരും പോകും. അങ്ങനെ ഈ രാജാവിനെ ശപിച്ചിട്ടാണ് അവർ പോകുന്നത്. ശാപം കിട്ടാണ് രാജാവിന്. ഈ രാജാവ് ശാപം കിട്ടാനാണോ അത് ചെയ്തത്? അല്ല. രാജാവ് എന്താ വിചാരിച്ചത്, കുറെ പുണ്യങ്ങൾ അനുഭവിക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷെ താൻ പോലും അറിയാതെ ചെയ്ത പ്രവൃത്തിക്ക് തനിക്ക് എന്ത് ഏൽക്കേണ്ടി വന്നു, ശാപം ഏൽക്കേണ്ടതായിട്ട് വന്നു. അങ്ങനെ കുറെ വർഷങ്ങൾ കഴിഞ്ഞു, അദ്ദേഹം മരണപ്പെട്ടു. രാജാവ് മരണപ്പെട്ട നമ്മൾ എവിടേക്ക് പോകും, യമരാജാവിന്റെ അടുത്തേക്ക് പോകും അല്ലെ. അപ്പൊ യമദേവൻ ചോദിച്ചു, കുറെ പുണ്യഫലങ്ങൾ അനുഭവിക്കാനുണ്ട്, അതിന്റെ കൂടെ ഒരു പാപഫലം അനുഭവിക്കാനുണ്ട്, ഏതാണ് ആദ്യം അനുഭവിക്കേണ്ടത് ചോദിക്കും. അപ്പൊ രാജാവ് പറയും ആദ്യം പാപം അനുഭവിക്കാന്ന് പറയും. അങ്ങനെ ഈ രാജാവ് ഭഗവാന്റെ ദ്വാരകയിലുള്ള ഭഗവാന്റെ കൊട്ടാരത്തില് ഒരു ഒരു പൊട്ട കിണറ്റില് ഒരു വലിയൊരു പല്ലിയായിട്ട് ജന്മം എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പല്ലിയായിട്ട് ജന്മം എടുത്തു. അപ്പോ രാജാവാണ്, മനുഷ്യനായിരുന്നു, രാജാവായിരുന്നു. അതിൽ നിന്ന് ആ ശാപത്തിന്റെ ഫലമായിട്ട് പല്ലിയായിട്ട് ജന്മം എടുക്കേണ്ടതായിട്ട് വന്നു. അത് എന്താണ്, നല്ല പ്രവർത്തികൾ മാത്രം, നല്ല പുണ്യഫലം മാത്രം അനുഭവിക്കാൻ വേണ്ടിയിട്ട് ദാനം കൊടുത്തൊരു രാജാവാണ് ഇത്തരത്തില് താഴത്തേക്ക് പോയത്. അങ്ങനെ വന്നു. അങ്ങനെ ആ കൊട്ടാരത്തില് രാജാവിന്റെ മക്കള് ഭഗവാന്റെ കൊട്ടാരത്തിലെ ഒട്ട കിണറ്റില് പല്ലിയായിട്ട് ജന്മമെടുക്കും. അങ്ങനെ ഭഗവാന്റെ മക്കള്, ദ്വാരകയിലുള്ള ഭഗവാന്റെ മക്കള് കളിച്ചുകൊണ്ടിരിക്കുമ്പോ അവര് കളിച്ചുകൊണ്ടിരുന്ന പന്ത് ഈ കിണറ്റിലേക്ക് വീഴും. അങ്ങനെ എടുക്കാൻ വരുമ്പോഴാണ് ഈ പല്ലിയെ കണ്ടവര് പേടിക്കും. അങ്ങനെ അവര് ഭഗവാനെ വിളിക്കും. ഭഗവാനെ വിളിച്ചിട്ട് പറയുമ്പോ ഭഗവാൻ വന്ന് ആ പന്ത് എടുക്കുമ്പോ ഭഗവാന്റെ കൈ തട്ടിയിട്ട്, സ്പർശനം തട്ടി ഈ പല്ലിക്ക് മോചനം കിട്ടാണ്. അങ്ങനെ ഇതാരായിട്ട് മാറും, രാജാവായിട്ട് മാറും.
അപ്പൊ ഭഗവാൻ ചോദിക്കാണ്, അങ്ങ് ആരാണ്, അങ്ങ് എങ്ങനെയാണ് ഇവിടെ വന്ന് ജന്മം എടുത്തതെന്ന് ചോദിക്കുമ്പോ ഈ മൃഗരാജാവ് പല്ലിയായ മൃഗരാജാവ് പറയണം, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല അല്ലെ, ഭഗവാൻ അറിയാത്തതായിട്ട് ഒന്നുമില്ല. പക്ഷെ എന്നാലും തന്റെ കഥ പറയാന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയും. അപ്പൊ ഇദ്ദേഹം അങ്ങനെ മോക്ഷം കിട്ടി ഇദ്ദേഹത്തിന് എന്ത് സാധിക്കും? പിന്നെ കാരണം പാപഫലം അനുഭവിച്ചു കഴിഞ്ഞല്ലോ, ഇനി പുണ്യഫലം അനുഭവിക്കാനായിട്ട് അദ്ദേഹം നേരെ സ്വർഗത്തിലേക്ക് പോകും. നമുക്ക് ഇതിൽ നിന്ന് എന്താ മനസ്സിലായത്? ഈ രാജാവ് ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? പുണ്യഫലം അനുഭവിക്കാൻ വേണ്ടിയിട്ടായിരുന്നു അല്ലെ. പക്ഷെ അറിയാതെ സംഭവിച്ച ഒരു തെറ്റിന് ഫലമായിട്ട് അദ്ദേഹത്തിന് ആരാകേണ്ടി വന്നു? പല്ലിയായിട്ട് പാപഫലം അനുഭവിക്കേണ്ടതായിട്ട് വന്നു. അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യും? നമ്മള് പാപഫലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മം എന്ത് ചെയ്യണം? ഭഗവാന്റെ സേവനത്തിന്, ഭക്തിയുടെ സേവനമായിട്ട് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ കർമ്മത്തിന്റെ ഫലം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് എന്ത് സംഭവിക്കും? നമ്മളത് അറിയാതെ ചെയ്യുന്ന പിഴവുകൾക്ക് നമ്മൾ അതിന്റെ ശിക്ഷ അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതാണ് ഇതിൽ പറയുന്നത്. നിത്യ സന്യാസി യോനാദ്വേഷ്ടീന കാംക്ഷതി നിർദ്ദന്തോ ഹി മഹാബാഹോ സുഖം പത്താത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെ, കർമ്മത്തിന്റെ ഫലങ്ങളെ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളെ നമ്മൾ എന്ത് പറയും? നിത്യസന്യാസി എന്ന് പറയും. ആ പറയണത് മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ഇയാൾക്ക് എന്തുണ്ടാവില്ല? ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. അത് വേണോ ഇത് വേണോ എന്നുള്ളൊരു സംശയം ആർക്ക് ഉണ്ടാവില്ല? ഇങ്ങനെയുള്ളവർക്ക് ഉണ്ടാവില്ല. ഇങ്ങനെ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് ആര്? സന്യാസി. നിത്യസന്യാസി എന്ന് പറയുന്നത് അയാൾക്ക് ഒരിക്കലും ദ്വന്ദ്ങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ അയാൾക്ക് എളുപ്പത്തിൽ തന്നെ എന്ത് സാധിക്കും? ഭൗതികമായ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനും മോക്ഷം അടയാനും അയാൾക്ക് സാധിക്കും. എന്നോടാണോ? എന്ത് മാതാജി? ദ്വന്ദ്ം എന്ന് വെച്ചിട്ടുണ്ടെങ്കില്, ദ്വന്ദ്ങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇപ്പൊ സുഖം ദുഃഖം, ലാഭം നഷ്ടം എന്നൊക്കെ പറയില്ല നമ്മൾ, രണ്ട് കാര്യങ്ങളിൽ ഏതാണെന്നുള്ളത്, അതിനെയാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത് കേട്ടോ. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമയോഗതഃ യോഗയുക്തോ മുനിർ ബ്രഹ്മാനചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ഒരാൾക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി ഉണ്ടാവില്ല. ഇപ്പൊ നമ്മളെ കർമ്മങ്ങളൊക്കെ നമ്മൾ ത്യജിച്ചു, പക്ഷെ എന്നിരുന്നാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ നമുക്ക് ആർക്കും എന്തുണ്ടാവില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അപ്പൊ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ഭക്തിയുടെ സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടിരിക്കണം. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഗം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാമി വാംപസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുന്നില്ല. ഒരു താമരയില വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെ ഭക്തി ആസക്തി ഇല്ലാതെ പരമപുരുഷനെ സമർപ്പിക്കുക, കർമ്മത്തിന്റെ ഫലങ്ങളെ ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെയാണ്? ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ബാധിക്കില്ല. ഇപ്പൊ ചെയ്യുന്ന കർമ്മഫലങ്ങള് ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തിക്ക് താമരയിലെ വെള്ളത്തിലിട്ടാലും നനയാത്ത പോലെയാണ്. കർമ്മഫലങ്ങളൊന്നും ആരെ ബാധിക്കില്ല? ആ വ്യക്തിയെ ബാധിക്കില്ല.
യുക്തകർമാഫലം ത്യക്ത ശാന്തിമാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിപത്യത്തെ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരനിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പോ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് അയാൾക്ക് എന്ത് സാധിക്കും? സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. പക്ഷെ ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയായതുകൊണ്ട്, കാരണം ആ വ്യക്തി എന്ത് ചെയ്യുന്നില്ല? കർമ്മത്തിന്റെ ഫലങ്ങൾ ഭഗവാന് സമർപ്പിക്കുന്നില്ല. ആ കർമ്മത്തിന്റെ ഫലങ്ങളിൽ അത്യാഗ്രഹിയാണ് ആ വ്യക്തി. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്താണ്? അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭുഃ ന കർമ്മ ഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഇപ്പൊ നമ്മൾ 3-ാമത്തെ അധ്യായത്തിൽ ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? ആത്മാവ്, ശരീരസ്ഥനായ ആത്മാവ് നമ്മുടെ ഈ ശരീരത്തിന്റെ ഉടമസ്ഥനാണ്. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. ഇതൊക്കെ ആരാ ചെയ്യുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. നമ്മൾ നേരത്തെ പറഞ്ഞു, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് എല്ലാം ചെയ്യുന്നത്. ആത്മാവിന് യാതൊരു പങ്കുമില്ല. കർമ്മം ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങളും ഉണ്ടാക്കുന്നില്ല. തത്പുത്തയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവൃത്തിം ജ്ഞാന നിർധൂത കൽമഷ. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഈ കാര്യങ്ങള് പരമ്പൊരുളായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം, ഇതൊക്കെ ആരിൽ ഉറപ്പിക്കണം? പരമ്പൊരുളായിട്ടുള്ള ഭഗവാൻ ശ്രീകൃഷ്ണനിൽ ഉറപ്പിക്കുകയാണെങ്കിൽ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം മാറി മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാനിൽ ഉറപ്പിക്കേണ്ടത്? മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ഈ 4 കാര്യങ്ങള്, മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം. ഭഗവാനിൽ വിശ്വാസം ഉണ്ടാവണം, ആശ്രയിക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളിത് ആരിലാണ് സമർപ്പിക്കേണ്ടത്? ഇവിടെ എന്താ പറഞ്ഞത്? മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം എല്ലാം പരമ്പൊരുൾ ഉറപ്പിച്ചു നിർത്തുക. അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. നമുക്കറിയാം 3 ഭാവത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ആ തോതനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹം അനുസരിച്ച് നമുക്കത് സാധിക്കും. ഒന്നുകിൽ ചിലരെന്ത് ചെയ്യും? ബ്രഹ്മത്തിലേക്കായിരിക്കും, ചിലർക്ക് പരമാത്മാവിലായിരിക്കും, ചിലര് ഭഗവാനിലായിരിക്കും ഉറപ്പിക്കുന്നത്. ചിലര് ബ്രഹ്മത്തെ ആരാധിക്കും, ചിലര് പരമാത്മാവ് രൂപത്തിൽ ആരാധിക്കും, ഭഗവത് രൂപത്തിൽ ആരാധിക്കും. അപ്പൊ ഏത് രീതിയിലായാലും നമ്മൾ എന്ത് വേണം? ഭഗവാനില് ഉറപ്പിച്ചു നിർത്തണം. അപ്പൊ ഏറ്റവും ശ്രേഷ്ഠമായിട്ടും പൂർണ്ണമായിട്ടുള്ളത് ഏതാണ്? അതില് ഭഗവത് സാക്ഷാത്കാരമാണ്. ഭഗവാനിലേക്ക് മനസ്സ്, ബുദ്ധി, ആശ്രയം, വിശ്വാസം, ഇത് ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. വിദ്യാവിനയ സമ്പന്നേ ബ്രഹ്മണേ ഗവിഹസ്തിനി ശുനി ചൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ അറിവും വിനയമുള്ള ബ്രാഹ്മണന്, പശുവിനെ, ആനയെ, നായയെ, നായ്മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനൊക്കെ സമദൃഷ്ടിയോടെ കാണാൻ ആർക്ക് സാധിക്കും? യഥാർത്ഥ പണ്ഡിതനായിട്ടുള്ളവർക്ക്, യഥാർത്ഥ ജ്ഞാനമുള്ളവരായിട്ടുള്ളവർക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് എന്തുകൊണ്ടാണ് അവരെ യഥാർത്ഥ പണ്ഡിതന്മാരെന്ന് പറയുന്നത്? കാരണം എല്ലാവരുടെ ഉള്ളിലും ആരുണ്ട്? പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അപ്പോ ആ യഥാർത്ഥ പണ്ഡിതൻ അറിയാം, ഞാൻ പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് ഞാൻ ഇന്നൊരു മനുഷ്യ ശരീരം സ്വീകരിച്ചിരിക്കുന്നതെന്നും ആ ഒരു ആനയായിക്കോട്ടെ, നായയായിക്കോട്ടെ, നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനായിക്കോട്ടെ, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മത്തിന്റെ ഫലമായിട്ടാണ് അവരെന്ത് ചിന്തിക്കുന്നത്? അവർക്ക് നായയുടെ ശരീരം അല്ലെങ്കിൽ ആനയുടെ ശരീരം അല്ലെങ്കിൽ ചണ്ടാലന്റെ ശരീരം കിട്ടിയിരിക്കുന്നതെന്ന് ഒരു പണ്ഡിതൻ അറിയാം. ഇത് മാറിക്കൊണ്ടേയിരിക്കും. നമ്മൾ പൂർവ്വജന്മത്തില് ചെയ്യുന്ന കർമ്മത്തിനനുസരിച്ചാണ് നമുക്ക് ഇതൊക്കെ വരുന്നത്. ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മം അനുസരിച്ചാണ് ഇനി നമുക്ക് അടുത്തൊരു ജന്മത്തിന്റെ ശരീരം സ്വീകരിക്കുന്നത്. നമ്മൾ ഏത് ശരീരത്തിലാണ് വരുന്നതെന്ന് അറിയുന്നത്. അപ്പൊ ഒരു പണ്ഡിതൻ ഇതിനെ കുറിച്ച് അറിയുന്നത് കൊണ്ട്, കാരണം ചിലപ്പോ എന്താണ്
നമ്മള് ഇന്ന് മനുഷ്യനായിരിക്കും, നാളെ നമ്മൾ മൃഗങ്ങളാകാം. ഇന്ന് കാണുന്ന മൃഗങ്ങൾ നാളെ മനുഷ്യരായിട്ടായിരിക്കും ജന്മം എടുക്കുന്നുണ്ടാവുക. ഇതൊക്കെ ആർക്കറിയാം? ആ പണ്ഡിതൻ അറിയുന്നത് കൊണ്ട് തന്നെ ആ പണ്ഡിതൻ എല്ലാവരെയും എങ്ങനെ കാണും? ഒരേപോലെ വിനയാന്വിതനായിട്ടുള്ള പണ്ഡിതൻ ചണ്ടാലനെയും എല്ലാം സമദൃഷ്ടിയോടെയാണ് കാണുന്നത് എന്ന് പറയാം. ന പ്രഹൃഷേത്പ്രിയം പ്രാപ്യ നോതി ചേത പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിത. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതനാണ്. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തവയിൽ ദുഃഖാവിഷ്ടനാവുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായി വീക്ഷിക്കുന്നവൻ എങ്ങനെയാണ്? ഭൗതികത്തിന് അതീതനാണ്. അപ്പൊ ആനന്ദം വരുമ്പോ, സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. എങ്ങനെയാണ്? സ്ഥിരബുദ്ധിയോടുകൂടി അസംഭ്രാന്തിയായിട്ട് സംഭ്രാന്തനാവാതെ ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ആര്? ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി. സന്തോഷം വരുമ്പോ കുറെ സന്തോഷിക്കുന്നില്ല, ദുഃഖം വരുമ്പോ കുറെ ദുഃഖിക്കുന്നില്ല. സ്ഥിരബുദ്ധിയോടുകൂടി അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ഭൗതികത്തിന് അതീതനായ വ്യക്തി. ഭൗതികത്തിന് അതീതനായ വ്യക്തി എന്ന് പറയുന്നത് അങ്ങനെയുള്ള, അതായത് നമ്മൾ ഈ ഭൗതിക ലോകത്തിന് മാറിയിട്ടുള്ള ആത്മീയ ലോകത്തിലേക്ക് കടന്ന വ്യക്തി. യേഹി സംസ്പർശജാ ഭോഗ ദുഃഖയോനേയ ഏവതേ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങളുമായുള്ള ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക ദുഃഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാര് എങ്ങനെയാണെന്നാ പറയുന്നത്? ഭൗതിക ഇന്ദ്രിയങ്ങൾ ഉണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും ബുദ്ധിമാന്മാര് പങ്കുകൊള്ളാറില്ല. പറയുന്നത് ഭൗതിക ദുഃഖങ്ങൾക്ക് എന്തുണ്ട്? അതിന് ആദ്യമുണ്ട്, അവസാനമുണ്ട്. അതറിയുന്നത് കൊണ്ട് തന്നെ ബുദ്ധിമാന്മാർ ഒരിക്കലും അത്തരത്തിലുള്ള ദുഃഖങ്ങളിലോ സന്തോഷങ്ങളിലോ ഒന്നും അവര് പങ്കുകൊള്ളില്ല എന്നാണ് ഇവിടെ പറയുന്നത്. നമുക്കതിന് ഇവിടെ പറയുന്നത് ബുദ്ധിമാന്മാർ ഒരിക്കലും ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഉണ്ടാകുന്ന ദുഃഖങ്ങളിലോ സന്തോഷങ്ങളിലോ ഒന്നിലും പങ്കുകൊള്ളില്ല. കാരണം അവർക്കറിയാം ഇത് താൽക്കാലികമായിട്ടുള്ളതാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ അവരതിലൊരിക്കലും സന്തോഷം കാണാനോ ദുഃഖം കാണാനോ നിൽക്കുന്നില്ല. ഇവിടെ ഇനി നമ്മുടെ ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകുന്ന പലതരത്തിലുള്ള ദുഃഖങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മള് ഫസ്റ്റത്തെ പിക്ചർ കാണുന്നത് ഈയാമ്പാറ്റയാണ്. ഈയാമ്പാറ്റനെ നമുക്ക് മഴപ്പാറ്റ എന്നും കൂടി പറയാമാണ്, ചില ഈയാമ്പാറ്റ. അത് എപ്പോഴും നമുക്കറിയാം, മഴ പെയ്തു കഴിഞ്ഞാൽ ഇങ്ങനെ കാണുന്നത് ഈയാമ്പാറ്റല്ല അത്. അതെ, അപ്പൊ നമ്മള് കാണുന്നത്, അതായത് അവിടെ നമുക്കറിയാം എന്തുണ്ട്? തീ കത്തുന്നുണ്ട് അല്ലെ? തീ കത്തുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മുടെ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടാകുന്ന ദുഃഖത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതെന്ത് ചെയ്യും? വെളിച്ചം നോക്കിയിട്ട് ഈയാമ്പാറ്റ എന്ത് ചെയ്യും? വെളിച്ചം നോക്കിയിട്ട് വെളിച്ചം കാണുമ്പോ ആ വെളിച്ചത്തിലേക്ക് അത് പോകും. അവിടെ തീ ഉണ്ടാകുമ്പോ ആ വെളിച്ചത്തിലേക്ക് പോകുമ്പോ അതില് വീണിട്ട് ഇത് എന്ത് ചെയ്യും? അതിന്റെ ജീവൻ പോകും. അപ്പൊ ഈ കണ്ണ് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടായ ഒരു ആകർഷണത്തിന്റെ ഫലമായിട്ടാണ് അതിന് എന്ത് സംഭവിക്കുന്നത്? അതിന്റെ ജീവൻ പോകുന്നത്. അപ്പൊ അതാണ് ഫസ്റ്റത്തത്. രണ്ടാമത്തത് അവിടെ മാനിനെ കാണാം. മാനിന്റെ ഓടക്കുഴലിന്റെ നാദം ഭയങ്കര ഇഷ്ടമാണ് മാനിന്. അപ്പൊ വേട്ടക്കാര് ഇതിനെ പിടിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? ഓടക്കുഴലിന്റെ ഒച്ച വെക്കും. അപ്പൊ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ട് അപ്പൊ ഇത് ചെയ്യും, അതിന് ആ സൗണ്ട് കേൾക്കുമ്പോ അതിങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് നിൽക്കും. അപ്പൊ അതിനെ ആർക്ക് പിടിക്കാൻ പറ്റും? വന്നിട്ട് വേട്ടക്കാര് വലവീശി അതിനെ പിടിക്കും. അപ്പൊ ചെവി എന്ന ഇന്ദ്രിയം കൊണ്ടാണ് അവിടെ നമുക്ക് എന്ത് സംഭവിക്കുന്നത്? അപകടം സംഭവിക്കുന്നത്. മൂന്നാമത്തത് ആന ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടുണ്ടാകുന്ന ആസ്വാദനത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന ദുഃഖമാണ് ഇവിടെ പറയുന്നത്. ഈ ആണാനകളെ പിടിക്കാൻ വേണ്ടി എന്ത് ചെയ്യും? കുഴി കുഴിച്ചിടും വഴിയില്. എന്നിട്ട് ഈ പെണ്ണാനകൾക്ക് ട്രെയിനിങ് കൊടുത്തിട്ടുണ്ടാവും. എന്നിട്ട് എന്ത് ചെയ്യും? ഈ പെണ്ണാനകളുടെ ബാക്കിൽ കൂടെ ഇങ്ങനെ മുട്ടിയാണ് ആര് പോകുന്നുണ്ടാവുക? ഈ ആനകൾ ഇങ്ങനെ നടന്നു പോകാം. അപ്പൊ ഈ ട്രെയിനിങ് കൊടുത്ത കാരണം പെണ്ണാനകൾക്ക് എന്തറിയാം? ആ കുഴി കവർ ചെയ്ത് നടക്കാൻ അറിയാം. പക്ഷെ ആനാനകൾ എന്ത് ചെയ്യും? ആ കുഴിയിൽ വീഴും. അപ്പൊ ത്വക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഇവിടെ ആർക്ക് ദുഃഖം സംഭവിക്കുന്നത്? ആനകൾക്ക്. പിന്നെ അടുത്തത് താമര അല്ലെ? ഈ താമരയില് എന്താണ്? വണ്ട് വന്നിരിക്കുകയാണ്. നമുക്കറിയാം രാവിലെ സൂര്യൻ ഉദിക്കുമ്പോ താമരപ്പൂ വിരിയും. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോ അത് ചുരുങ്ങുകയും ചെയ്യും.
അപ്പോ ഈ താമര വിരിയുമ്പോ നല്ല സ്മെല്ലായിരിക്കും, നല്ല ഗന്ധമായിരിക്കും ഉണ്ടാവുക. നമ്മുടെ മൂക്ക്, നമ്മുടെ ആ ഒരു ഗന്ധം കിട്ടാനായിട്ട്. അപ്പൊ വണ്ട് എന്ത് ചെയ്യും, ഈ താമരയുടെ ഉള്ളില് വന്നിരിക്കുമ്പോ ഈ താമര വൈകിട്ടാവുമ്പോ എന്ത് ചെയ്യുമ്പോഴേക്കും അത് ചുരുങ്ങും. സൂര്യൻ അസ്തമിക്കുമ്പോ താമര ചുരുങ്ങും. അപ്പൊ ഈ വണ്ട് അതിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ടാവും. അപ്പൊ എന്താണ്, മൂക്ക് എന്ന ഇന്ദ്രിയം കൊണ്ടാണ് ഇവിടെ അപകടം സംഭവിക്കുന്നത്. അപ്പൊ അതിലിരിക്കുമ്പോ അതിന് പിന്നെ പുറത്തേക്ക് കടക്കാൻ പറ്റാതെ ഒന്നുകിൽ അത് ചത്തുപോകും, അതല്ലെങ്കിൽ അതിന്റെ ഉള്ളിൽ അത് ശ്വാസം മുട്ടിയിട്ട് പിറ്റേ ദിവസം അത് വിരിയണ വരെ ഇരിക്കേണ്ടി വരും താമരപ്പൂ അല്ലെ. അപ്പൊ അത് വണ്ടിനുണ്ടാകുന്ന അപകടമാണ് എന്ത് ഈ പറഞ്ഞത്. പിന്നെ മൂക്ക് എന്ന ഇന്ദ്രിയം കൊണ്ട്. പിന്നെ അടുത്തത് നമ്മുടെ നാവ് എന്ന ഇന്ദ്രിയം കൊണ്ട് ഉണ്ടാകുന്നതാണ് ഇത് മത്സ്യം. അതായത് ഒരു മത്സ്യത്തെ ഉപയോഗിച്ചുകൊണ്ട് വേറൊരു മത്സ്യത്തെ പിടിക്കാനായിട്ട് ചൂണ്ടയിലിട്ട് പിടിക്കാൻ നോക്കുമ്പോ അപ്പൊ എന്താണ്, നമ്മുടെ ആ രുചി കിട്ടാൻ വേണ്ടിട്ട് വേറൊരു മത്സ്യം വന്ന് അതിനെ കഴിക്കാൻ നോക്കുമ്പോ അതിനെന്ത് സംഭവിക്കും, അതിന് അപകടം സംഭവിക്കും, അതിനെ പിടിക്കും. അപ്പൊ നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങൾ കൊണ്ട്, ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാകാവുന്ന ദുഃഖങ്ങളാണ് ഇവിടെ ഈ പറയുന്നത്. ലഭന്തെ ബ്രഹ്മ നിർവാണം ഋഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈത യഥാത്മാന സർവഭൂതാഹിതേ രതഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിലും തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വപാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവർക്കും ബ്രഹ്മനിർവാണം പോകാൻ സാധിക്കും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്, സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്. പിന്നെ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്ക് പിന്നെ അവിടെ എന്തില്ല, സംശയങ്ങളൊന്നുമില്ല. നമ്മുടെ സംശയങ്ങളൊക്കെ തീർന്നു. ആ സംശയങ്ങളിൽ നിന്നുണ്ടാകുന്ന ദ്വന്ദ്ങ്ങള്, ഇതാണോ വേണ്ടത് അല്ലെങ്കിൽ അതാണോ വേണ്ടത് എന്നുള്ള സംശയങ്ങളൊക്കെ മാറിക്കഴിഞ്ഞാല് പിന്നെ സകല ജീവികളോടും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവര് സർവ്വപാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്കും എന്ത് സാധിക്കും, ബ്രഹ്മനിർവാണം പോകാൻ പറ്റും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആത്മീയതയിലേക്ക് കടക്കുക. ഭൗതികതയിൽ നിന്ന് നമുക്ക് ആത്മീയതയിലേക്ക് കടക്കുന്നതിന് നമുക്ക് എന്ത് പറയാം, ബ്രഹ്മനിർവാണം പോകാന്ന് പറയാം. അപ്പൊ നമ്മുടെ മനസ്സ് തന്നിൽ തന്നെ വ്യാപരിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ വേറെ ഒന്നിനെയും കുറിച്ച് ചിന്തിക്കാതെ ആ ഭൗതികമായിട്ടുള്ള ഒറ്റ കാര്യങ്ങളും ശ്രദ്ധയില്ലാതെ നമ്മൾ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു, ആത്മാവിനെ കുറിച്ച് ചിന്തിക്കുക. പിന്നെ വന്നിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. നമുക്ക് മനസ്സിലായ ആ കൃഷ്ണാവബോധത്തെ മറ്റുള്ളവരിലേക്ക് നമ്മൾ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും, ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. കാമ ക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മനിർവാണം വർത്തതേ വിദിതാത്മനം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമാണ്. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും, പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ എന്തില്ല, ആഗ്രഹങ്ങളോ ദേഷ്യങ്ങളോ ഒന്നുമില്ല. അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി മാത്രം പ്രയത്നിക്കുന്നവർക്ക്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്ത് സാധിക്കും, ആ പരമപദ പദപ്രാപ്തി സുനിശ്ചിതമായിട്ടും ലഭിക്കും. നോട്ടം കൊണ്ടാണ് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ആമ ധ്യാനം കൊണ്ടും. ആമ കരയിലാണ് മുട്ടയിടുന്നത്, വെള്ളത്തിൽ കിടന്നുകൊണ്ട് ആ മുട്ടകളിൽ മനസ്സൂന്നുകയും ചെയ്യുന്നു. അതുപോലെ കൃഷ്ണാവബോധമുള്ള ഭക്തനും ഭഗവത് ധാമത്തിൽ നിന്ന് വിദൂരസ്ഥനെങ്കിലും നിരന്തരമായ ധ്യാനം കൊണ്ടും കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ടും ആ ധാമത്തിലേക്ക് സ്വയം ഉയരാം. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അയാൾക്ക് അനുഭവപ്പെടുന്നില്ല. സദാ പരമപുരുഷനിൽ മുഴുകിയിരിക്കുന്നത് മൂലം പ്രാപഞ്ചിക ക്ലേശങ്ങൾ തീണ്ടാത്ത അവസ്ഥയാണ് ബ്രഹ്മനിർവാണം. അപ്പൊ നമ്മള് ഇവിടെ പറയുന്നത് എന്താണ്, മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത് എങ്ങനെയാണ്, നോട്ടത്തിലൂടെയാണ്. ആമയാണെങ്കിലോ ധ്യാനിച്ചുകൊണ്ട്. അപ്പൊ ആമ കരയില് മുട്ടയിടും, എന്നിട്ട് വെള്ളത്തിൽ കിടന്ന് ആ മുട്ടകളിൽ മനസ്സൂന്നും. അങ്ങനെ ധ്യാനത്തിലൂടെയാണ് ആ മുട്ട വിരിയുന്നത്. അതുപോലെ തന്നെ കൃഷ്ണാവബോധമുള്ള ഒരു ഭക്തന് ഭഗവാന്റെ ധാമത്തിൽ നിന്ന് വളരെ ദൂരത്തിലാണ്, പക്ഷെ നിരന്തരം ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുകയാണ്, കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് സാധിക്കും, ആ ഭഗവാന്റെ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് നമുക്ക് സാധിക്കും. ഭൗതിക ക്ലേശങ്ങളുടെ ആഘാതം അങ്ങനെയുള്ള വ്യക്തികൾക്ക് അനുഭവപ്പെടുന്നില്ല. കാരണം അയാൾ എപ്പോഴും ആരെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു, സദാ ഭഗവാനെ കുറിച്ച്
ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് മൂലം ആ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ബാധിക്കുന്നില്ല. നമുക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഉണ്ടാകാവുന്ന ക്ലേശങ്ങൾ അതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. ആ അവസ്ഥയെ നമുക്ക് എന്ത് പറയാം? ഈ അവസ്ഥയാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഈ പ്രാപഞ്ചിക ക്ലേശങ്ങളൊന്നും ഇല്ലാത്തൊരവസ്ഥ, അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഭോക്താരാം യജ്ഞതപസാം സർവലോകാമഹേശ്വരം സുഹൃദം സർവഭൂതാനാം ഞാൻ ത്വാം മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ് ഭഗവാൻ, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ് ഭഗവാൻ, എല്ലാ ജീവികളുടെയും സുഹൃത്താണ് ഭഗവാൻ, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ എന്ന് മനസ്സിലാക്കിയ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതികമായിട്ടുള്ള എല്ലാ ക്ലേശങ്ങളും മാറി ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഭഗവാനെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ ക്ലേശങ്ങളെല്ലാം ആരില്ലാതാക്കും? ഭഗവാൻ ഇല്ലാതാക്കും. അപ്പൊ നമുക്ക് എന്ത് സാധിക്കും? ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഈ ശ്ലോകം അറിയപ്പെടുന്നത്. ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃതം സർവഭൂതാനാം ഞാൻ ത്വാം മാം ശാന്തി മൃച്ഛതി. അപ്പൊ ഇത് ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ ഭഗവാനാണ് പരമമായ അധികാരി, ആ ഭഗവാനാണ് പരമമായ ഭോക്താവ്, ഭഗവാനാണ് നമ്മുടെ സുഹൃത്തും അഭ്യുതകാംക്ഷിയും. ഭഗവാനാണ് അധികാരി, പരമമായ ഭോക്താവ് ഭഗവാനാണ്, സുഹൃത്തും അഭ്യുതകാംക്ഷിയും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ്, ശ്രീ പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി. ഹരേ കൃഷ്ണ.